ഹലോ, നമസ്കാരം. ഞാൻ സ്മിത മാർട്ടിൻ, സ്മിതാസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അച്ചാറാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ അച്ചാറാണ്, വെള്ള അച്ചാറാണത്. അപ്പോൾ നമ്മൾ വടുകപ്പുളിയൻ നാരങ്ങ എന്നൊക്കെ പറയുന്ന വലിയ നാരങ്ങയിലേ, അത് വെച്ചാണ് നമ്മളിത് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ഇവിടെ വൈറ്റ് അച്ചാറിന് വേണ്ടിയിട്ടുള്ള നാരങ്ങയാണ് കേട്ടത്, വടുകപ്പുളിയൻ നാരങ്ങ എന്ന് പറയുന്നത്, വലിയ നാരങ്ങ നമ്മുടെ. ഓക്കെ, ഇതാണ് നമ്മൾ അച്ചാറിടാൻ വേണ്ടി പോകുന്നത്. ഇത് നമുക്ക് അത് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം, എന്നിട്ട് ബാക്കിയുള്ള ഞാൻ കാണിക്കാം കേട്ടോ. കട്ട് ചെയ്യുന്നതിനും പ്രത്യേകതകളുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നമ്മളിങ്ങനെ മുറിക്കുന്നു കണ്ടോ, എന്നിട്ട് നല്ല കട്ടി കുറഞ്ഞിട്ട് നീളത്തിൽ നേരിതാക്കി എറിഞ്ഞെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വേവിക്കുകയൊന്നുമില്ല കേട്ടോ, ഇതൊരു സ്പെഷ്യൽ വൈറ്റ് അച്ചാർ തന്നെയാണ്. നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി മുറിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. ചെറിയ പീസാക്കി മുറിക്കണേണ്. നാരങ്ങയുടെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നാരങ്ങ ഇവിടെ അരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, അതിലേക്ക് ഞാൻ മാറ്റണേണ്. ഇനി നമുക്ക് അടുത്ത ഐറ്റം എടുക്കണം. ഓരോരോ ഐറ്റം ആയിട്ട് നമുക്ക് പരിചയപ്പെടാം കേട്ടോ. ഇത് നമുക്ക് വെളുത്തുള്ളിയാണ് ഇനി അടിച്ച് ചെയ്യേണ്ടത് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 35 വെളുത്തുള്ളി ഉണ്ട്. നമുക്കതൊന്ന് ചെറുതാക്കി അരിഞ്ഞിടാം. വെളുത്തുള്ളി അരിഞ്ഞു കഴിഞ്ഞു. വെള്ള കാന്താരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പച്ചമുളകിന് പകരം എടുത്തിരിക്കുന്നത് നല്ല വെള്ള കാന്താരിയാണ്. ഇതും നമുക്കൊന്ന് കട്ട് ചെയ്യാം. ഇതധികം ചെറുതാക്കിയില്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ, രണ്ടാക്കിയാലും മതി. 35 കാന്താരി മുളകും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം എരിവിന് നമ്മൾ വേറൊന്നും ചേർക്കില്ല കാന്താരി അല്ലാതെ. ഇനി നിങ്ങളുടെ കയ്യിൽ കാന്താരി ഇല്ലെന്നാണെങ്കിൽ നിങ്ങൾക്ക് പച്ചമുളകിലും ചെയ്യാം കേട്ടോ, ഒരു കുഴപ്പമില്ല. എരിവൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഇഷ്ടമനുസരിച്ചിട്ടാണ് കേട്ടോ. ഇത്ര എണ്ണമൊന്നുമില്ല. അപ്പോൾ കാന്താരിയും റെഡിയാണ്. 2 ഇഞ്ച് വലുപ്പത്തിലുള്ള 1 കഷ്ണം ഇഞ്ചിയാണ്. ഇത് ഞാൻ അരിഞ്ഞിടുന്നില്ല, ഞാൻ ഗ്രേറ്റ് ചെയ്താണ് ഇടുന്നത്. നമുക്കിതെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉലുവയാണ്. ഉലുവ നമുക്ക് വറുത്ത് പൊടിച്ചാൽ മാത്രമേ ഇതിനകത്തേക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്കിതൊന്ന് വറുത്ത് പൊടിക്കാം. ഇപ്പോൾ ഇങ്ങനെ ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത് മാത്രമേ നമ്മൾ ഒരു കുക്കിംഗ് എന്ന് പറയാനായിട്ടുള്ളൂ. ബാക്കിയെല്ലാം വെറുതെ കട്ട് ചെയ്ത് മിക്സ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ കേട്ടോ. അതാണ് ഈ അച്ചാറിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി. അതുകൊണ്ട് തന്നെ ഇത് എൻ്റെ ഫേവറേറ്റ് അച്ചാറാണ്, കാരണം വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമുക്ക് അധികം സമയം വേണ്ട. ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടോ, കളറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മാറിയിട്ടുണ്ട്. ഒന്ന് പൊട്ടവും കൂടി ചെയ്തു. ഇനി ഇതൊന്ന് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ ആ പൊടിച്ച ഉലുവ ഇതിനകത്തേക്ക് ഇടുന്നതാണ്. ഒരു ചെറിയ സ്പൂണോ ഉലുവ എടുത്തുള്ളൂ കേട്ടോ, അധികം വേണം എന്നില്ല. കുറഞ്ഞ അടുത്തത് ചേർക്കാൻ പോകുന്നത് ഇത് കായപ്പൊടിയാണ് കേട്ടോ. 1 സ്പൂൺ കായപ്പൊടി ഉണ്ട് ഇത്. അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് നമ്മുടെ കടുക് പരിപ്പാണ് കേട്ടോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്സ്. ഇനി ഉപ്പ് വേണം. ഉപ്പ് അത്യാവശ്യം കൂടുതൽ തന്നെയായിട്ട് ഇങ്ങനെ എനിക്ക് തോന്നും, പക്ഷേ ഇത്രയും വേണം കേട്ടോ. ഇത് ഇനി കുറച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി നോക്കേണ്ടി വരും, ചിലപ്പോൾ ഉപ്പ് ഇനിയും വേണ്ടി വരും. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. കണ്ടോ, പഞ്ചസാരയും അത്യാവശ്യം കൂടുതൽ തന്നെയാണ്. ഞാൻ 3 സ്പൂൺ പഞ്ചസാര ഇടുന്നുണ്ട്. ഇനി നമുക്ക് വിനീഗറും അതുപോലെ തന്നെ കുറച്ച് നല്ലെണ്ണയും ചേർക്കാനുണ്ട്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് നല്ലെണ്ണ ചേർക്കുന്നുണ്ട്. ഞാനൊരു 3 സ്പൂൺ നല്ലെണ്ണയാണ് ചേർത്തത്, ഞാൻ അളന്ന് വെച്ചിരുന്നതാണത്. ഇനി നമുക്ക് ആവശ്യം നമ്മുടെ വിനീഗറാണ്. ഞാനൊരു 6 സ്പൂൺ വിനീഗറും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കുന്ന അച്ചാറാണ്, പക്ഷേ ഇൻസ്റ്റൻ്റായിട്ട് എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല. ഇത് കുറഞ്ഞത് 2 ആഴ്ചയെങ്കിലും ഇരിക്കണം കേട്ടോ, എന്നാലേ ഇതിൻ്റെ എല്ലാ ഫ്ലേവറുകളും ഇറങ്ങിയും. നല്ല എക്സലൻ്റ് അച്ചാറാണ്. നാളെ ആകുമ്പോഴേക്കും ഈ അച്ചാറൊന്നുകൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പ്, പുളി, എരിവ് എല്ലാം എങ്ങനെയാണെന്നുള്ളത് കറക്റ്റാണോന്നൊന്ന് നോക്കണം. എന്നിട്ട് എന്താണ് കുറവെന്നുള്ളതൊന്ന് ബാലൻസ് ചെയ്താൽ മാത്രം മതി. ഓക്കെ, കണ്ടോ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞങ്ങളുടെ ഫേവറേറ്റ് ആയിട്ടുള്ള അച്ചാറോടെ റെഡിയാണ്. നല്ലെണ്ണ ഒഴിച്ചായിരുന്നു. ഇപ്പം നല്ലെണ്ണ നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്ന് വിചാരിക്കുക, അങ്ങനെയാണെങ്കിൽ ഒരെണ്ണ ഇതിനകത്ത് ചേർക്കേണ്ട ആവശ്യമില്ല. ഇങ്ങനെ തന്നെ എടുക്കുക, ഇരിക്കട്ടെ. എന്നിട്ട് നമ്മൾ ഉപയോഗിക്കാൻ നേരത്ത് ഒരിച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ചാളിച്ച് കഴിക്കണമെങ്കിലും ടേസ്റ്റ് ആയിരിക്കും ഇത്. ഇനി നമുക്കിതിനെ ഒരു കുപ്പിയിലേക്ക് മാറ്റാം. അച്ചാറുകൾ എപ്പോഴും ഇടുമ്പോഴേക്കും ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എപ്പോഴും ചില്ലുപ്പിയിലോ അല്ലെങ്കിൽ നല്ല കൽഭരണികളിലോ ഒക്കെ ഇട്ട് വയ്ക്കണം.
അല്ലെങ്കിൽ നമുക്കത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതാവില്ല നമ്മുടെ വെള്ളച്ചാർ ഇവിടെ റെഡിയാണ് ട്ടോ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ വെള്ളച്ചാർ ഓക്കേ അച്ചാർ ഇവിടെ റെഡിയാണ് ട്ടോ ഇത് കണ്ടോ ഇതാണ് നമ്മുടെ സ്പെഷ്യൽ അച്ചാർ ട്ടോ അപ്പോൾ ഒട്ടും കുക്ക് ചെയ്യാണ്ട് നോൺ കുക്കിംഗ് ആയിട്ടുള്ള ഒരു അച്ചാറാണെന്ന് തന്നെ പറയാം നമ്മൾ ഉലുവ മാത്രം ഒന്ന് ചൂടാക്കാൻ വേണ്ടി മാത്രം നമ്മൾ ഗ്യാസ് കത്തിച്ചിട്ടുള്ളൂ ട്ടോ അപ്പോൾ ഏറ്റവും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന और अचार निर्वरूम ट्राई चेक नोकी अचारे टेस्ट पेट कम रही शरीतु अब नमुक रे वे वेटियाँ ओके ऐसी वीडियो याद का अब निस्टिटे क्यों या टेस्टिटे क्यों कोमप्रमस अचार धैर्य ओटो विश्वसा ओके इष्टा लाइक लाइक मड़ी का अब षेर कमेंट इन सब्सक्राइब प्लीज सब्सक्राइब ओके अब सी यू नेक्स्ट ब्लॉग कीप ऑन वाचिंग थैंक यू बाय बाय।